ഹായ് അസ്സലാമലൈക്കും. ഐസൂസ് ഹബിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കും. ഞാൻ ഇപ്പോൾ വീഡിയോ കുറച്ച് ദിവസത്തേക്കിന് വിട്ടിട്ട് അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ടിപ്സുമായിട്ടാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ ചുമയൊക്കെ മാറും. ഒരു പ്രാവശ്യം തന്നെ കുടിച്ചാൽ മതി. കാരണം ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്കിതിൻ്റെ ഫലം നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം കുടിച്ചപ്പോൾ തന്നെ എൻ്റെ ചുമ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നല്ല ചുമയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ 2-3 പ്രാവശ്യം ഒരു ദിവസം 2 നേരം വെച്ച് കുടിച്ചാൽ മതി. അപ്പോൾ 2 ദിവസമൊക്കെ കുടിക്കുമ്പോൾ നമ്മളെ കഫക്കെട്ടും നല്ലോണം മാറി കിട്ടും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 3 ഇൻഗ്രീഡിയൻസ് വേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് 3 നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സംഗതി തന്നെയാണ്. അപ്പോൾ അതിന് ഞാൻ വേണ്ടിയിട്ടൊരു 6-7 ചെറിയ ഉള്ളിയാണ്, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്തതാണ്. ഒരു 1.5 ടേബിൾ സ്പൂണ് തേനും ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും മതി ഇതിന്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. ചിലർക്കൊക്കെ അറിയായിരിക്കും, ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ വിട്ടതാണ്. നല്ലൊരു ടിപ്സാണ് ഇട്ടത്, എനിക്ക് ഫലം ഉണ്ടായൊരു ടിപ്സാണ്. രാത്രിയിലാണ് ഞാനിത് കുടിച്ചത്. ഇപ്പോൾ രാവിലെ ആയപ്പോൾ തന്നെ എൻ്റെ ചുമ മാറിയിരുന്നു. അപ്പം ഞാൻ രാവിലെ ഞാൻ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ച്. വെറും വയറ്റിൽ കഴിക്കണമെന്നൊന്നുമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ കണ്ടത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നല്ലോണം കൈകൊണ്ടായാലും പ്രസ് ചെയ്ത് അതിൻ്റെ നീരൊക്കെ എടുക്കാം. സ്പൂണായിട്ട് വെച്ചിട്ടായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇത്രപ്പോരം കിട്ടിയിട്ടുണ്ട് അത്രയും ഉള്ളിയിൽ നിന്ന്. അപ്പോൾ ഇത് നമുക്കൊക്കെ ആണെങ്കിൽ ഒരു പ്രാവശ്യം കുടിക്കാം. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇതിൽ കുറച്ചുകൂടി തേൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2-3 പ്രാവശ്യമായിട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ ധൈര്യമായിട്ട് കൊടുക്കാം. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇതിന് പ്രത്യേകിച്ച് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് മാറിക്കിട്ടും ചെയ്യും. ചുമൻ്റെ മരുന്ന് എടുക്കുമ്പോൾ നമുക്കും കുട്ടികൾക്കൊക്കെ ആയാലും ഒരു ക്ഷീണം കൂടുതലുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിനുണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ഇനി പുതിയ വീഡിയോയും അടുത്ത ദിവസം വീണ്ടും വരാം.